ഒരു ദിവസം ഒരു 12 വയസ്സ് ഉള്ള കൊച്ച് വന്ന് നമ്മുടെ ക്ലിനിക്കിൽ വന്നായിരുന്നു വിത്ത് അലർജീസ്. അലർജിയിൽ മെയിൻ സിംറ്റം എന്ന് പറഞ്ഞാൽ ഇച്ചിങ് നോസ്, കണ്ണീര് വരിക, മൂക്കടപ്പ്, മോസ്റ്റ്ലി ഡസ്റ്റ്, അല്ലെങ്കിൽ മോർണിംഗിൽ എണീക്കുമ്പോൾ തന്നെ അവർക്ക് തുമ്മൽ വന്നിട്ട് അത് ഹോൾ ഡേ തന്നെ ഡിസ്റ്റർബ് ചെയ്യുമായിരുന്നു. അതും എക്സാമിൻ്റെ ടൈമിലായിരുന്നതുകൊണ്ട് ഭയങ്കര കൊച്ച് ഡിസ്റ്റർബ് ആയിരുന്നു. ക്ഷീണവും ഉണ്ടായിരുന്നു. മെയിൻ ഫാമിലിയലി അലർജിയും ഉണ്ടായിരുന്നു. ഈ അലർജി സ്കോർ നോക്കിയപ്പോൾ ആ കൊച്ചിന് 18 ഔട്ട് ഓഫ് 38 സ്കോർ ഉണ്ടായിരുന്നു. പക്ഷേ 15 days ഓഫ് മെഡിക്കേഷൻ കഴിഞ്ഞിട്ട് ആ കൊച്ചിൻ്റെ സ്കോർ 1/38 ആയി. എന്ന് പറഞ്ഞാൽ അത്രയും രീതിയിലുള്ള റിലീഫ് കിട്ടി. IgEയും AECയും ചെക്ക് ചെയ്തു. IgE AECയും ചെക്ക് ചെയ്തപ്പോൾ മോർ ദാൻ 1200 ആയി. അപ്പം ആ കേസ് റിയലി അവിടെ എൻഡായി. മോസ്റ്റ് ഓഫ് ദ അലർജി ഉള്ള പേഷ്യൻസിന് തോട്ട് പ്രോസസ് എന്താന്ന് പറഞ്ഞാൽ നമ്മുടെ സിംറ്റംസ് മാറി, അതുകൊണ്ട് നമ്മുടെ അലർജി മാറി. അങ്ങനെയല്ല, IgEയും AECയും കൂടി കിടക്കുന്ന അനുസരിച്ച് പിന്നെയും ആ അലർജി തിരിച്ച് അതേപോലെ തന്നെ വരാൻ പറ്റും. അപ്പോൾ അത് നല്ലതായിട്ട് കുറഞ്ഞു കഴിഞ്ഞിട്ടേ മെഡിക്കേഷൻ നിർത്താവുള്ളൂ.